ആ പിള്ളേർ ഇപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് മാത്സ് ആണ്. 1+1 2 ആണ്. 3+3 6 ആണ്. സാറേ, ഞാൻ സാറിന്റെ വോയിസ് റെക്കോർഡ് ചെയ്തോട്ടെ? അത്രയ്ക്ക് നല്ല വോയിസ് ആണ് സാറിന്റെ. ഓ മങ്കു എന്ത് നല്ല കൊച്ചാണ്. സാർ, പൊട്ടന്മാരെ മങ്കുവിനെ കണ്ടുപിടിക്ക്. എന്നാ പിള്ളേരെ വീട്ടിൽ പോണ സമയമായി, നിങ്ങൾ പോയിട്ട് വാ. ഞാൻ പോയിട്ട് വരാം സാർ. എന്തു പറ്റി അമ്മ എങ്ങനെ സങ്കടപ്പെട്ടിരിക്കണ്? ഏട്ടാ, കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല. ഇനി എന്ത് ചെയ്യും? കിട്ടിപ്പോയി ബുദ്ധി. അമ്മ പോയി കട്ടിലേക്ക് ഇടുന്നോ? ഞാനിപ്പോ വരാം. ഞാൻ എൻ്റെ സാറിൻ്റെ വോയിസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആ വോയിസ് കേൾക്കുമ്പോൾ ഞാൻ എപ്പോഴും കിടന്നോ സ്കൂളിൽ വെച്ച് ഉറങ്ങും. 3+3 6 ആണ്. ആ, ഇപ്പം എനിക്ക് കുഴപ്പമില്ല. ഇതാണമ്മേ മങ്കു വെച്ച ബുദ്ധി.